ഗൈസ്, വെൽക്കം ബാക്ക് ടു മുന്നൂസ് വ്ളോഗ്സിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബീച്ചിലൊക്കെ കാണാറുള്ള ഒരു സ്പെഷ്യൽ കടലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് അത്ര അറിയത്തില്ല. അപ്പോൾ ഈ ഒരു വെള്ളക്കടല റെസിപ്പിയാണ് എന്തായാലും നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ ഒരു ബൗളിൽ ഇങ്ങനെ കടല എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു 4-5 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുക്കറിലിട്ടിട്ട് ഒരു 6 വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. ഉപ്പ് ഇട്ട് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇരിക്കും കടല. ഇനി അതിലേക്ക് നമ്മൾ ഒരു ബൗൾ ക്യാരറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 ഓണിയൻ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഒരു ചില്ലി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഓപ്ഷണലാണ്, ഇത് വേണമെന്നില്ല കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് എനിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിന് സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കടലയിൽ കുറച്ച് ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സോൾട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എടുക്കുന്ന സാമ്പാർ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് സാമ്പാർ പൗഡർ. അപ്പോൾ ഇതും കൂടി ഇട്ട് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. പറ്റുന്ന രീതിക്ക് എങ്ങനെയെങ്കിലും നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ മസാലയും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല രീതിക്ക് വരണം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ നീര് കുരുവൊക്കെ കളഞ്ഞിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒരു ചെറിയ നാരങ്ങയുടെ നീരാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കുഞ്ഞ് ലീഫ് മല്ലിയിലയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ മല്ലിയില ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ചാറ്റ് മസാലയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു സാമ്പാർ പൗഡർ ഇട്ടപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ലാസ്റ്റായിട്ട് ഞാനതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ബീച്ചിലൊക്കെ പോകുമ്പം ഒരുപാട് പേരും കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്തെടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്ട്രീറ്റ് ഫുഡാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.